वैष्णवांश श्रीरूपं सगृजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्त राधा कान्त नमस्ते काञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरूपस्य कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पंचतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दमहनवमी सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावधिन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यानाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नामिने नमस्ते सारस्वती देवी गौरवाणी प्रचारिणी निर्विशेषशून्यवादी शाक्यदेशधारिणी जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द गदाधरा श्रीवासादि गौरव हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे मुरुगे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्णभक्ताय तद्भक्ताय श्रील प्रभुपाद की जय महाराज की जय गुरु प्रेमानंदी हरे देवबंधु मत्संगिन मद्गुरु मन्महादनाम निष्ठारगमद्भाग्यामदानन्दा नमस्तुते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय ശ്രീമദ് ഭാഗവതം षष्ठ സ്കന്ധം അഷ്ടമാധ്യായം ശ്ലോകം 15. അപ്പോൾ ഇന്നലെ നമ്മൾ അവസാനമായിട്ട് നോക്കിയത് നാരായണ കവചത്തില് നരസിംഹ ഭഗവാൻ അല്ലെ എല്ലാ ദിക്കുകളിൽ നിന്നും രക്ഷിക്കട്ടെ എന്ന് പറയുന്നതാണ്. വനങ്ങളിൽ നിന്നും യുദ്ധമുഖങ്ങളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നൊക്കെ വിവിധ സ്ഥലങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കുവാൻ നരസിംഹ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് 15ാമത്തെ ശ്ലോകം. സ്ക്രീനിൽ കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജിയുടെ PDF ഞാൻ വെച്ചിട്ടുണ്ട്, അത് അവസാനം ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ചോദിക്കുള്ളൂ ലാസ്റ്റ് ക്ലാസ്സിന്റെ കഴിഞ്ഞിട്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. 15ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. രക്ഷദോസ്സുമാധ്വനിയത്നകൽപഃ സംദ്രഷ്ടയോനി ദദരോ വരാഹഃ രാമോദ്രികൂടേശതവിപ്രവാസു സലക്ഷ്മണോ വ്യാദ് ഭരതാഗ്രജോസ്മാൻ. രക്ഷത്ത് സൗമാധ്വനിയത്നകൽപഃ സംദ്രഷ്ടയോനി ദദരോ വരാഹഃ രാമോദ്രികൂടേശതവിപ്രവാസു സലക്ഷ്മണോ വ്യാദ് ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രക്ഷത്ത് സൗമാധ്വനിയത്നകൽപഃ ദ്രംഷ്ടയോനി ദദരോ വരാഹഃ രാമോദ്രികൂടേശതവിപ്രവാസു
സലിഷ്മണവ്യാത് ഭരതാഗ്രജോസ്മാൻ ലക്ഷ്മണോ വ്യാജോസ്മാൻ യശത്ത് സൗമാധ്വനിയജ്ഞകൽപഃ ധ്വനിയജ്ഞകൽപഃ തതം ശ്രയോനീതരോവരാഹ ഭയോനീതധരോവരാഹഃ രാമോദ്രികൂടേശ്വത വിപ്രവാസു രാമോദ്രികൂടേശ്വരവിപ്രാസി സലക്ഷ്മണോ വ്യാത് ഭരതാഗ്രജോസ്മാൻ ലക്ഷ്മണോ വ്യാജ് ഭരതാഗ്രജോസ്മാൻ കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളു അംബിക കേശവിദേവസ്മത് ചൊല്ലിക്കൊള്ളു ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രക്ഷത്വസൗമാത്വനിയജ്ഞകൽപഃ സ്വദംഷ്ട്രയോന്നീതധരോ വരാഹഃ രാമോദ്രികൂടേഷ്വഥ വിപ്രവാസേ സലക്ഷ്മണോ വ്യാത് ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാലിശാമദേവസ്മത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു ഓം നമോ ഭഗവതേ വാസുദേവായ. രക്ഷതസൗ മാധ്വനിയജ്ഞകൽപഃ സ്വദംഷ്ട്രോന്നീധരോ വരാഹ രാമോദ്രികൂടേശ്വര വിപ്രവാസേ സലക്ഷ്മണോ വ്യാത് ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു ഹരേ കൃഷ്ണ പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. രക്ഷത്വസൗമാധ്വനിയജ്ഞകൽപഃ സ്വദംഷ്ട്രയോ നീതതരോ വരാഹഃ രാമോ ത്രികൂടേശ്വര വിപ്രവാസേ സലക്ഷ്മണോ വ്യാത് ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ ओम नमो भगवते वासुदेवाय. रक्षत्वसौमाध्वनियज्ञकल्पः स्वदंष्ट्रयोनीतधरो वराहः रामोद्रिकूडेष्वध विप्रवासे सलक्ष्मणो व्याद् भरताग्रजोस्मान्. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു हरे कृष्ण प्रभु जी प्रणाम. ओम नमो भगवते वासुदेवाय. रक्षत् असौ माध्विनि यज्ञकल्पः स्वदृष्टो योनिदधरो वराहः रामोद्रिकुडस्तदा विप्रवासे सलक्ष्मणो व्याद भरदग्रजो अस्मान्. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കൊള്ളു കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. രക്ഷതോ സോമാധ്വനി യജ്ഞകൽപഃ സ്വദ്രംഷ്ടയോ നീതദരോ വരാഹ രാമോ ത്രികുടേശ്വത വിപ്രവാസേ സലക്ഷ്യമാണോ വ്യാത് ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ. രക്ഷത്വസൗമാധ്വനിയജ്ഞകൽപഃ സ്വദംഷ്ട്രയോനീതതരോ വരാഹഃ രാമോ അദ്രികൂടേശ്വത വിപ്രവാസേ സലക്ഷ്മണോ അവ്യാത് ഭരതാഗ്രജോ അസ്മാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ശാരദാക്ഷി ഉപാസന ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ ओम नमो भगवते वासुदेवाय. यक्षदोषो मध्वनि यज्ञकल्पः संदृष्टयोनिदधरो वराहः रामोऽग्निकूलेषु विप्रवासे सलक्ष्मणो अस्मान्. हरे कृष्ण. ഹരേ കൃഷ്ണ തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു ഹരേ കൃഷ്ണ തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു ഹരേ കൃഷ്ണ അൺമ്യൂട്ട് ചെയ്തോളൂ രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ യക്ഷത്വസൗമാധ്വനിയജ്ഞകൽപഃ സ്വദം സൃഷ്ടയോനി തധരോവരാഹ രാമോദ്രികൂടേശ്വരവിപ്രവാസേ സലക്ഷ്മണോ അവ്യാത് ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ രക്ഷത്വസൗമാധ്വനിയജ്ഞകൽപഃ സ്വദംഷ്ടയോനി തദരോ വരാഹഃ രാമോദ്രികൂടേഷ്വദവിപ്രവാസേ സ്വലക്ഷ്മണോ വ്യാത് ഭരതാഗ്രജോ സ്മാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ രക്ഷത്വസോമാധ്വനിയജ്ഞകൽപഃ സ്വദംഷ്ടയോനി തദരോ വരാഹഃ രാമോ ത്രികുടേശ്വര വിപ്രവാസേ സലക്ഷ്മണോ ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യജ്ഞകൽപകം ദൃഷ്ടയോനി വിതരോ വരാഹഃ രാമോദ്രികുടേക്ഷത വിപ്രവാസേ സലക്ഷ്മണോ ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ രക്ഷദോസോ മധ്വാനി യജ്ഞകൽപഃ സ്വാദശ്രയോ നിതദരോവരഃ രാമോദ്രികൂടേശ്വര വിപ്രവാസേ സലക്ഷ്മണേ വ്യാത് ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. സുമിത്ര ശാന്തി ദേവിദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോളൂ. മ്യൂട്ടായി പോയി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ രക്ഷത്വസൗമാധ്വനി രക്ഷകൽപഃ സംദൃഷ്ടയോനി തതരോ വരാഹഃ രാമോദ്രികൂടേശ്വര വിപ്രവാസേ സലക്ഷണോ വ്യാത ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യജ്ഞകൽപഃ സ്വദംഷ്ടയോനി വരാഹഃ രാമോദ്രികൂടേശ്വര വിപ്രവാസേ സലക്ഷ്മണോദ്യാത് ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ രക്ഷത്വസൗമാധ്വനിയജ്ഞകൽപഃ സംദഷ്ടയോനി തദരോ വരാഹഃ രാമോ ത്രികൂടേശ്വര വിപ്രവാസേ സലക്ഷ്മണോ വ്യാത് ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ രക്ഷത്വസൗമാധ്വനി യജ്ഞകൽപഃ സുദംശ്രയോനി തദരോ വരാഹഃ രാമോദ്രികൂടേശ്വര വിപ്രവാസേ സലക്ഷ്മണോ വ്യാത് ഭരതാഗ്രജോസ്മാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ഇതിന്റെ വിവർത്തനം. ഉത്തരം ഭാവാർത്ഥം നിസ്സകൃത്യതാന്ത സാമ്യശ്രീല പ്രവൃത്ത. പരമോന്നതനും വിനാശമില്ലാത്തവനുമായ ഭഗവാനെ ആചാരപരമായ യജ്ഞാനുഷ്ഠാനങ്ങളിലൂടെ സ്പഷ്ടമാക്കാൻ കഴിയുന്നതിനാൽ അദ്ദേഹം യജ്ഞേശ്വരൻ എന്നറിയപ്പെടുന്നു. അദ്ദേഹം ഭൂമിയെ ലോകത്തിന്റെ അടിയിലുള്ള സമുദ്രത്തിൽ നിന്ന് ഉയർത്തി തന്റെ കൂർത്ത കൊമ്പുകളിൽ സൂക്ഷിച്ചു. ആ ഭഗവാൻ എന്നെ തെരുവിലെ തെമ്മാടികളിൽ നിന്നും സംരക്ഷിക്കട്ടെ.
പരശുരാമൻ എന്നെ പർവ്വതാഗ്രങ്ങളിൽ നിന്നും ഭരതന്റെ ജ്യേഷ്ഠ സഹോദരനും ഇളയ സഹോദരൻ ലക്ഷ്മണനോടുകൂടി രാമചന്ദ്ര ഭഗവാൻ എന്നെ അന്യദേശങ്ങളിൽ നിന്നും സംരക്ഷിക്കട്ടെ. ഭാവാർത്ഥ സ്വാമി ശ്രീല പ്രഭുപാദ്. രാമന്മാർ മൂന്നുണ്ട്. ഒരു പരശുരാമൻ, ജാമദഗ്ന്യൻ എന്നും പേരിലും അറിയപ്പെടും. മറ്റൊരു രാമൻ രാമചന്ദ്ര ഭഗവാൻ. മൂന്നാമത്തെ രാമൻ ബലരാമ ഭഗവാൻ. ഈ ശ്ലോകത്തിലെ രാമോത്രി കൂടേശോ അത എന്ന വാക്കുകൾ പരശുരാമനെയാണ് പരാമർശിക്കുന്നത്. ഭരത മഹാരാജാവിന്റെയും ലക്ഷ്മണന്റെയും സഹോദരനായ രാമചന്ദ്ര ഭഗവാനെയും പരാമർശിക്കുന്നു. ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത് രണ്ട് രാമന്മാരെ കുറിച്ചിട്ട് പറയുന്നു അല്ലെ. ഒന്ന് പരശുരാമനെ കുറിച്ചിട്ട്, മറ്റൊന്ന് ശ്രീരാമചന്ദ്ര ഭഗവാനെ കുറിച്ചിട്ടും പറയുന്നു. അതുപോലെ തന്നെ അതുമായിട്ട് എന്താ പറയുന്നത്, വരാഹമൂർത്തിയെ കുറിച്ചിട്ടും പറയുന്നു അല്ലെ. ഭഗവാനെ അതുപോലെ തന്നെ യജ്ഞേശ്വരൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇവരെല്ലാം എന്നെ രക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. ശ്രീരാമചന്ദ്ര ഭഗവാൻ എന്നെ വിദേശങ്ങളിൽ നിന്നൊക്കെ എന്നെ രക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ എന്നാണ്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. പതിനാറാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. മാമുക്രധർമാദഖില പ്രമാദ നാരായണ പാതു നരശാസാ ദത്തസ്തയോഗാ ദദയോഗനാഥഃ പായാത് ഗുണേശാ കപില കർമ്മബന്ധാത് മാമുഗ്രധർമാദഖിലാത് പ്രമാദാത് നാരായണ പാതു നരശാസാത് ദത്തസ്തയോഗാ ദദയോഗനാഥഃ പായാത് ഗുണേശഃ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കായിട്ട് ചൊല്ലാം. പിന്നീട് നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള ചൊല്ലിക്കൊള്ളും. ഇപ്പൊ പലരുടെ അടുത്തും ഭാഗവതമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മളൊക്കെ എല്ലാവരും ഭാഗവതമൊക്കെ വാങ്ങിക്കണം കേട്ടോ. ഇത്രയും നല്ല മനോഹരമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാദഖിലാത് പ്രമാദാത് നാരായണ പാതു നരശാസാത് ദത്തസ്തയോഗാ ദദയോഗനാഥാ പായാത് ഗുണേശാ കപില കർമ്മബന്ധാത് മാമുഗ്രധർമാദഖിലാത് പ്രമാദാൻ നാരായണ പാതു നരശാസാത് ദത്തസ്തയോഗാ ദദയോഗനാഥഃ പായാത് ഗുണേശാ കപില കർമ്മബന്ധാത്. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കൊള്ളൂ. ശാന്തി ദേവി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാദഖിലാത് പ്രമാദ നാരായണ പാതു നരശാസ യത്വസ്തയോഗാ ദദയോഗനാഥാഃ പായാത് ഗണേശ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ ഉഷാ നായർ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാദഖിലാത് പ്രമാദാൻ നാരായണ പാതു നരസഹാസാത് ദത്തസ്തയോഗാദതയോഗനാഥ പായാത് ഗുണേശ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാദഖിലാത് പ്രമാദ നാരായണ പാതു നരശ്ചഹാസാത് ദത്തസ്തയോഗാദതയോഗനാഥഃ പായാത് ഗുണേശ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യാചാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഇൻവൈറ്റ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാദഖിലാത് പ്രമാദാത് നാരായണ പാതു നരശ്ചഹാസാത് ദത്തസ്തയോഗാദതയോഗനാഥഃ പായാത് ഗുണേശ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാദഖിലാത് പ്രമാദ നാരായണ പാതു നരസഹാസാത് ദത്തസ്തയോഗാദതയോഗനാഥ പായാത് ഗുണേശ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാദഖിലാത് പ്രമാദാത് നാരായണ പാതു നരസഹാസാത് ദത്തസ്തയോഗാദതയോഗനാഥഃ പായാത് ഗുണേശ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബശ്രീ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജേ. പ്രണാമം പ്രഭുജേ. പ്രണാം. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാദഖിലാത് പ്രമാദാത് നാരായണ പാതു നരസഹാസാത് ദത്തസ്തയോഗാദതയോഗനാഥ പായാത് ഗുണേശ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. വത്സല ഗോപാലൻ മാതാജി. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാദഖിലാത് പ്രമാദാത് നാരായണ പാതു നരശ്ചഹാസാത് ദത്തസ്ത്വയോഗാദതയോഗനാഥഃ പായാത് ഗുണേശ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ചെല്ലിക്കോട്ടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാദഖിലാത് പ്രമാദ നാരായണ പാതു നരശ്ചഹാസാത് ദത്തസ്തയോഗാദതയോഗനാഥ പായാത് ഗുണേശ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാപ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാദഖിലാത് പ്രമാദാ നാരായണ പാതു നരശ്ചഹാസാത് ദത്തസ്തയോഗദതായോഗനാഥഃ പായാത് ഗുണേശ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രശാന്തി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാത് അഖിലാത് പ്രമാദാത് നാരായണ പാതു നരശ്ചഹാസാത് ദത്തസ്തയോഗാദതയോഗനാഥഃ പായാത് ഗുണേശ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാദഖിലാത് പ്രമാദാ നാരായണത് പാതു നരശ്ചഹാസാത്. ദത്തസ്ത്വയോഗാധധയോഗനാഥഃ പായാത് ഗുണേശ കപില കർമ്മബന്ധാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഡോക്ടർ ശ്രീരഞ്ജിനി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാമുഗ്രധർമാദഖിലാത് പ്രമാദാത് നാരായണ പാതു നരശ്ചഹാസാത്. ദത്തസ്തയോഗാദയോഗനാഥ പായാത് ഗുണേശ കപില കർമ്മബന്ധാത്. ഓം ദത്തഗിരി ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. തെറ്റായ ധാർമ്മിക സമ്പ്രദായങ്ങളെ അനാവശ്യമായി പിന്തുടരുന്നതിൽ നിന്നും ഉന്മാദം മൂലം ചുമതലകളിൽ നിന്നും പതനം സംഭവിക്കാതെയും നാരായണ ഭഗവാൻ എന്നെ സംരക്ഷിക്കട്ടെ. അനാവശ്യമായ ദുരഭിമാനത്തിൽ നിന്നും ഭഗവാന്റെ നരാവതാരം എന്നെ രക്ഷിക്കട്ടെ. എല്ലാ നിഗൂഢ യോഗങ്ങളുടെയും ഗുരുവായ ദത്താത്രേയ ഭഗവാൻ ഭക്തിയോഗത്തിന്റെ നിർവഹണത്തിൽ നിന്നും പതനം സംഭവിക്കാതെയും എല്ലാ സദ്ഗുണങ്ങളുടെയും ഉടമയായ കപില ഭഗവാൻ ഫലേച്ഛാ കർമ്മങ്ങളുടെ ഭൗതിക ബന്ധനത്തിൽ നിന്നും എന്നെ സംരക്ഷിക്കട്ടെ. ഈ ഒരു ശ്ലോകത്തിൽ ആരാണ് പറയുന്നത്? നാരായണ ഭഗവാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് നരനാരായണന്മാർ അല്ലെ. നമ്മൾ നേരത്തെ ഭാഗവതത്തില് ഭഗവാന്റെ വിവിധ അവതാരങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ നരനാരായണ ഋഷിമാർ അല്ലെ, അവരെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അവരെയാണ് ഇവിടെ പറയുന്നത് നാരായണൻ എന്നും നരൻ എന്നും പറയുന്നത്. നരാവതാരവും നാരായണ ഭഗവാൻ. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, തപശ്ചര്യകൾ എങ്ങനെ അനുഷ്ഠിക്കണം എന്നുള്ളത് കാണിച്ചു തരുവാനായിട്ട് അല്ലെ. ഇപ്പോഴും ആ നരനാരായണന്മാർ അവിടെ തപസ് ചെയ്യുന്നു. അപ്പോ അവരുടെ സംരക്ഷണത്തിനായിട്ടാണ് പറയുന്നത്. തെറ്റായ ധാർമ്മിക സമ്പ്രദായങ്ങളെ അനാവശ്യമായി പിന്തുടരുന്നതിൽ നിന്നും ഉന്മാദം മൂലം ചുമതലകളിൽ നിന്നും പതനം സംഭവിക്കാതെയും നാരായണ ഭഗവാൻ സംരക്ഷിക്കട്ടെ. അതുപോലെ അനാവശ്യമായ ദുരാഭിമാനത്തിൽ നിന്നും ഭഗവാന്റെ നര അവതാരം എന്നെ രക്ഷിക്കട്ടെ. ഇത് നരനാരായണന്മാരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറഞ്ഞത്. നരനും നാരായണൻ അല്ലെ. നേരത്തെ നമ്മൾ പറഞ്ഞു കൃഷ്ണനും അർജുനനുമാണ് ഇങ്ങനെ ആ ലീലകൾ ചെയ്യാനായിട്ട് നരനാരായണന്മാരായിട്ട് വന്നത്. എല്ലാ നിഗൂഢ യോഗങ്ങളുടെയും ഗുരുവായ ദത്താത്രേയ ഭഗവാൻ, ഭഗവാന്റെ തന്നെ ഒരു അവതാരമാണ് ദത്താത്രേയൻ. ഭക്തിയോഗത്തിന്റെ നിർവഹണത്തിൽ നിന്നും പതനം സംഭവിക്കാതെയും എല്ലാ സദ്ഗുണങ്ങളുടെ ഉടമയായ കപില ഭഗവാൻ ഫലേച്ഛാ കർമ്മങ്ങളുടെ ഭൗതിക ബന്ധനത്തിൽ നിന്നും എന്നെ സംരക്ഷിക്കട്ടെ. നമ്മൾ നേരത്തെ കപിലദേവിന്റെ അല്ലെ ഉപദേശങ്ങളൊക്കെ പഠിക്കുകയുണ്ടായി. ഭക്തിയോഗത്തെ കുറിച്ച് പറഞ്ഞായിരുന്നു അല്ലെ. ആ കപില ഭഗവാൻ എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സംരക്ഷിക്കട്ടെ എന്നാണ്. പതിനേഴാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. സനത്കുമാരോ വധു കാമദേവാത് ശീർഷമാം പതി ദേവഹളനാത്. ദേവർഷിവര്യ പുരുഷാർച്ചനാന്തരാത് കൂർമോ ഹരിർമാം ദയാദശേഷാത്. സനത്കുമാരോ വധു കാമദേവാത് ശീർഷമാം പതി ദേവഹളനാത്. ദേവർഷിവര്യ പുരുഷാർച്ചനാന്തരാത് കൂർമോ ഹരിർമാം
നിരയാതശേഷാത്. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സനത്കുമാരോ വവതു കാമദേവാത്. ശീർഷമാം പതി ദേവഹേളനാത്. ദേവർഷിവര്യാ പുരുഷാർച്ചനാന്തരാത്. കൂർമോ ഹരിർമാം നിരയാതശേഷാത്. സനത്കുമാരോ അവതു കാമദേവാത്. ശീർഷമാം പതി ദേവഹേളനാത്. ദേവർഷിവര്യാ പുരുഷാർച്ചനാന്തരാത്. ഹരിർമാം നിരയാതശേഷാത്. പരിവർത്തനം സനത്കുമാരൻ എന്നെ കാമാസക്തികളിൽ നിന്ന് സംരക്ഷിക്കട്ടെ. ഞാൻ എന്തെങ്കിലും ഒരു മംഗളകർമ്മം ചെയ്യാൻ ആരംഭിക്കുമ്പോൾ പരമോന്നതനായ ഭഗവാന് ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിൽ അവഗണന വരുത്തുന്നതിലൂടെ സംഭവിക്കാവുന്ന അപരാധത്തിൽ നിന്നും ഹയഗ്രീവ ഭഗവാൻ എന്നെ സംരക്ഷിക്കട്ടെ. വിഗ്രഹാരാധനയിൽ അപരാധം വരുത്തുന്നതിൽ നിന്നും ദേവർഷി നാരദനും പരിമിതിയില്ലാത്ത നരകീയ ലോകങ്ങളിൽ പതിക്കുന്നതിൽ നിന്നും കൂർമ്മ ഭഗവാനും എന്നെ സംരക്ഷിക്കട്ടെ. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. കാമാസക്തി എല്ലാവരിലും അതിശക്തമാണ്. ഭക്തിയുത സേവനത്തിന്റെ ഏറ്റവും വലിയ പ്രതിബന്ധവും അവയാണ്. ആയതിനാൽ കാമാന്തതയുടെ അമിത സ്വാധീനമുള്ളവർ ഭക്തനും മഹാബ്രഹ്മചാരിയുമായ സനത്കുമാരനെ ശരണം പ്രാപിക്കാൻ ഉപദേശിക്കപ്പെടുന്നു. അർച്ചനയുടെ മാർഗദർശകനായ നാരദമുനി വിഗ്രഹാരാധനയുടെ ക്രമീകൃത തത്വങ്ങൾ പ്രതിപാദിക്കുന്ന നാരദ പഞ്ചരാത്രം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവുമാണ്. ക്ഷേത്രത്തിലോ ഗൃഹത്തിലോ വിഗ്രഹാരാധനയിൽ മുഴുകുന്ന ഓരോരുത്തരും വിഗ്രഹാരാധനയുടെ 32 അപരാധങ്ങൾ ഒഴിവാക്കാൻ എല്ലായ്പ്പോഴും ദേവർഷി നാരദന്റെ കാരുണ്യം തേടണം. വിഗ്രഹാരാധനയുടെ 32 അപരാധങ്ങൾ ഒഴിവാക്കാൻ എല്ലായ്പ്പോഴും ദേവർഷി നാരദന്റെ കാരുണ്യം തേടണം. വിഗ്രഹാരാധനയുടെ ഈ അപരാധങ്ങൾ ഭക്തിരസാമത സിന്ധു എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. 18ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരിർഭഗവാൻ പാർത്ഥപത്യാത്. ദ്വന്ദ്വാത് ഭയാത് ഋഷഭോ നിർജിതാത്മാ. യജ്ഞശ്ലോകാദവദാഞ്ജനാത് ബലോ ഗണാത് ക്രോധവശാദഹീന്ദ്രാ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസു. 2 പേജുകളിലായിട്ടുള്ള സ്ഥലം കുഴപ്പമില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരിർഭഗവാൻ പാർത്ഥപത്യാത്.
ധന്വന്തരി ഭഗവാൻ ദ്വന്ദ്വാത് ഭയാദൃശഭോ നിർജിതാത്മാ ദ്വന്ദ്വാദൃശഭോ നിർജിതാത്മാ യജ്ഞസ്യ ലോകാദവദാഞ്ജനാന്താത് ലോകാദവദാജനാന്താത് ഹലോ ഗണാത് ക്രോധവജാഹതീന്ദ്രാ ധന്വന്തരിർഭഗവാൻ പാത്വപാത്യാത് ഭഗവാൻ പാർത്ഥപത്യാത് ദ്വന്ദ്വാത് ഭയാദൃശഭോ നിർജിതാത്മാ ദ്വന്ദ്വാദൃശഭോ നിർജിതാത്മാ യജ്ഞസ്യ ലോകാദവദാഞ്ജനാന്താത് ലോകാദവദാജനാന്താത് ഹലോ ഗണാത് ക്രോധവജാഹതീന്ദ്രാ കൃഷ്ണ പ്രഭുജി. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ ധന്വന്തരി അവതാരത്തിൽ എന്നെ അഭികാമ്യമല്ലാത്ത ഭക്ഷണങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും ശാരീരികമായ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യട്ടെ. സ്വന്തം ബാഹ്യവും ആന്തരികവുമായ ഇന്ദ്രിയങ്ങളെ കീഴടക്കിയ ഋഷഭദേവൻ എന്ന ഭഗവാൻ എന്നെ താപത്തിന്റെയും ശൈത്യത്തിന്റെയും ദ്വന്ദ്ങ്ങൾ ഉളവാക്കുന്ന ഭയത്തിൽ നിന്നും രക്ഷിക്കട്ടെ. ജനങ്ങളുടെ നിന്ദയിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും യജ്ഞനും ക്രുദ്ധരായ സർപ്പങ്ങളിൽ നിന്നും ശേഷനാഗത്തിന്റെ രൂപത്തിലുള്ള ബലരാമ ഭഗവാനും എന്നെ സംരക്ഷിക്കട്ടെ. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്നതിന് ഒരുവൻ തീർച്ചയായും ഇവിടെ വിവരിച്ചിട്ടുള്ളതുപോലെ ധാരാളം വിപത്തുകളെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് അഭികാമ്യമല്ലാത്ത ഭക്ഷണങ്ങൾ ഒരുവന് അനാരോഗ്യമുണ്ടാക്കുന്നു. ആയതിനാൽ അവൻ അത്തരം ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കണം. ഇക്കാര്യത്തിൽ ധന്വന്തരി അവതാരം നമ്മെ സംരക്ഷിക്കുന്നു. വിഷ്ണു ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും പരമാത്മാവായതിനാൽ അദ്ദേഹം ഇഷ്ടപ്പെടുന്ന പക്ഷം അദ്ദേഹത്തിന് നമ്മെ ആദി ഭൗതിക ഉപദ്രവങ്ങളിൽ നിന്നും മറ്റ് ജീവസത്തകൾ ഉണ്ടാക്കുന്ന ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ സാധിക്കും. ബലരാമ ഭഗവാൻ ശേഷ അവതാരമായതിനാൽ അദ്ദേഹത്തിന് നമ്മളെ ക്രുദ്ധരായ സർപ്പങ്ങളിൽ നിന്നും സദാ ആക്രമണോത്സുകരായ അസൂയാലുക്കളിൽ നിന്നും സംരക്ഷിക്കുവാൻ സാധിക്കും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീ ഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് ജയ. നിതായ ഗൗരപ്രമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ.
നമ്മൾ ഇന്നലെ ഭഗവാന്റെ മത്സ്യരൂപത്തിലുള്ള അവതാരത്തെ കുറിച്ചിട്ടും അല്ലെ, ആ മത്സ്യമൂർത്തി സംരക്ഷിക്കുവാനായിട്ടും പിന്നീട് വാമനമൂർത്തിയായിട്ട് വന്നിട്ട് ഭഗവാൻ ഈ സ്ഥലത്ത് ഈ ലോകത്തിൽ നിന്നും രക്ഷിക്കുവാനായിട്ടും അല്ലെ, ജലത്തിൽ മത്സ്യമൂർത്തിയായിട്ടും പിന്നീട് ആകാശങ്ങളിൽ ആ വിശ്വരൂപത്തിലുള്ള ഭഗവാന്റെ അവതാരം സംരക്ഷിക്കുവാനായിട്ട് പറയുന്നു അല്ലെ. പിന്നീട് പറഞ്ഞു ഈ ഭൗതിക ലോകത്തിലുള്ള ഈ ഇവിടെയുള്ള എല്ലാ ദുരിതങ്ങളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും ഒക്കെ സംരക്ഷണം നൽകാനായിട്ട് നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതായിട്ട് പറയുന്നുണ്ടായി അല്ലെ. പിന്നീട് അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോൾ 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പരമോന്നതനും വിനാശമില്ലാത്തവനുമായ ഭഗവാനെ ആചാരമയമായ യജ്ഞാനുഷ്ഠാനങ്ങളുടെ സ്പഷ്ടമാക്കാൻ കഴിയുന്നതിനാൽ അദ്ദേഹം യജ്ഞേശ്വരൻ എന്ന് അറിയപ്പെടുന്നു അല്ലെ. ഭഗവാനാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ്. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിക്കുകയുണ്ടായി അല്ലെ. പലതരത്തിലുള്ള യജ്ഞങ്ങളിലൂടെ ആ ഭഗവാനെ പ്രീതിപ്പെടുത്തുകയും ഭഗവാന്റെ കാരുണ്യം നേടുകയൊക്കെ ചെയ്യുന്നുണ്ട് അല്ലെ. എന്നാൽ നമുക്ക് വളരെ വേഗത്തില് ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് കലികത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം എന്താണ്? നാമസങ്കീർത്തനായിരുന്നു അല്ലെ. ഭഗവാൻ പറയുന്നു ഭഗവത് യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് പറയും. എന്താണ്? യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഞാൻ ജപയജ്ഞമാണെന്ന് പറയും. അപ്പോ ഭഗവാന്റെ തിരുനാമ ജപം എന്താണ്? അതൊരു യജ്ഞം തന്നെയാണ് അല്ലെ. ആ യജ്ഞം ആരാണ് സ്വീകരിക്കുന്നത്? ഭഗവാൻ സ്വീകരിക്കും അല്ലെ. ഭഗവാനും കാരുണ്യം ഇവിടെ പറയുന്നു. യജ്ഞമൂർത്തിയായിട്ട് യജ്ഞേശ്വരൻ എന്നറിയപ്പെടുന്ന ആ ഭഗവാനെ കുറിച്ച് പറയുന്നു. ഇപ്പൊ വരാഹമൂർത്തിയുടെ അവതാരത്തെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിക്കേണ്ട അല്ലെ. ഇവിടെ പറയുന്നു അദ്ദേഹം ഭൂമിയെ ലോകത്തിന്റെ അടിയിലുള്ള സമുദ്രത്തിൽ നിന്നും എടുത്തുയർത്തി തന്റെ കൂർത്ത കൊമ്പുകളിൽ സൂക്ഷിച്ചു. ആ ഭഗവാനെ തെരുവിലെ തെമ്മാടികളിൽ നിന്നും സംരക്ഷിക്കട്ടെ. നേരത്തെ പറഞ്ഞു ഭൂമിദേവിയെ ഹിരണ്യാക്ഷൻ അല്ലെ അപഹരിച്ചു കൊണ്ടുപോയി ആ ഗർഭോദക സമുദ്രത്തിന്റെ അടിയിൽ ഒളിപ്പിച്ചു വെക്കുകയും അല്ലെ ആ ഭഗവാൻ അങ്ങനെയുള്ള ഒരു രൂപം ആ ചളിയിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്നും ഉയർത്തിയെടുക്കുവാനായിട്ട് അങ്ങനെ ഒരു രൂപം സ്വീകരിക്കുന്നുണ്ട്. ഭഗവാന് വേണ്ടിയിട്ട് നിഷ്പ്രയാസം ഒരു നോട്ടം കൊണ്ട് തന്നെ ഭൂമിദേവിയെ എടുത്തിട്ട് ഉയർത്താം അല്ലെ. എന്നാൽ ഭഗവാൻ ആ ഓരോരോ ഭക്തന്മാർക്ക് അല്ലെ നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാക്കൾക്ക് എപ്പോഴും ചർച്ച ചെയ്യാനും അത് കൊണ്ട് നമുക്ക് പ്രയോജനം നേടാനൊക്കെ ഭഗവാൻ ഇങ്ങനെ ഓരോ ലീലകള് ചെയ്യുകയും അതൊക്കെ എപ്പോഴും ഓർക്കാനായിട്ട് ഇങ്ങനെ നമുക്ക് നൽകുകയും ചെയ്തിരിക്കും അല്ലെ. എന്ത് വേണമെങ്കിലും ഭഗവാൻ സാധിക്കും. ഒരു നോട്ടം കൊണ്ട് അസുരന്മാരെ വധിക്കാനും എന്താ പറയാ ആ ഭൂമിയെ എടുത്തുയർത്താനൊക്കെ. എന്നാൽ ഭഗവാൻ അങ്ങനെ ഒരു രൂപം സ്വീകരിച്ചില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു ഏത് രൂപം സ്വീകരിച്ചാലും ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ആ ഒരു ജീവിയുടെ ശരീരമാണ് സ്വീകരിക്കുന്നതെങ്കിലും എന്താണ് അതും അതീന്ദ്രിയമായി നേരത്തെ പറഞ്ഞു അല്ലെ. മത്സ്യമായിട്ട് ഭഗവാൻ അവതരിച്ചു. ആ ഒരു സമുദ്രത്തിന് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര വലിപ്പമായിരുന്നു ഭഗവാന്റെ ആ മത്സ്യാവതരണം അല്ലെ. അതേപോലെ കൂർമ്മത്തിനെ കുറിച്ചും എല്ലാം പറഞ്ഞു അല്ലെ. എല്ലാം അതീന്ദ്രിയമായിട്ടുള്ളത്. ഇവിടെ വരാഹമൂർത്തിയുടെ അല്ലെ വരാഹമൂർത്തിയായിട്ട് വരുന്നത് ആ ചെറിയൊരു അല്ലെ ബ്രഹ്മാവിന്റെ ആ നാസികയിൽ നിന്നും വരുന്ന ചെറിയൊരു രൂപമായിട്ട് വരികയും പിന്നീട് അത് വലുതായി ഒരു ആനയോളം വലിപ്പമുള്ള ഒരു വരാഹമായിട്ട് മാറുകയും ചെയ്തു എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ ഒരു സാധാരണ ഒരു ജീവിയുടെ ഇതല്ല ശരീരം. ഭഗവാൻ ഒരു ജീവിയുടെ ശരീരം സ്വീകരിച്ചത് അതെന്താണ്? അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. വരാഹമൂർത്തിയുടേതായിട്ട് ഉള്ള ആ ലീലകള് ആസ്വദിക്കുന്നതിനായിട്ട് ഭഗവാൻ അങ്ങനെ ഒരു രൂപം സ്വീകരിച്ചു അല്ലെ. അതാണ് നമ്മളത് നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടത് അല്ലെ. ഇപ്പൊ നേരത്തെ ഭാഗവതം 1ാം സ്കന്ധത്തിലൊക്കെ പഠിക്കേണ്ടത്. പിന്നീട് വീണ്ടും നേരത്തെ 5ാം സ്കന്ധത്തില് അല്ലെ ഓരോരോ ദ്വീപുകളെ കുറിച്ചിട്ടും സപ്തദ്വീപുകളെ കുറിച്ചിട്ടും അല്ലെ ഖണ്ഡങ്ങളെ കുറിച്ചിട്ടൊക്കെ പഠിക്കുന്ന അവസരത്തിൽ വീണ്ടും നരസിംഹ ഭഗവാനെ കുറിച്ചും വരാഹമൂർത്തിയെ കുറിച്ചും ഒക്കെ പഠിക്കേണ്ടത് അല്ലെ. അപ്പോ ആ വരാഹമൂർത്തി മറ്റുള്ള ദുഷ്ടന്മാരിൽ നിന്നും തെമ്മാടികളിൽ നിന്നും തെരുവിലെ തെമ്മാടികളിൽ നിന്നൊക്കെ സംരക്ഷിക്കട്ടെ എന്നാണ്.
പരശുരാമൻ എന്നെ പർവ്വതാഗ്രങ്ങളിൽ നിന്നും പരശുരാമ ഭഗവാൻ പർവ്വതത്തിന്റെ അഗ്രങ്ങളിൽ നിന്നും സംരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ ഭരതന്റെ ജ്യേഷ്ഠ സഹോദരനും ഇളയ സഹോദരൻ ലക്ഷ്മണനോടുകൂടി രാമചന്ദ്ര ഭഗവാൻ എന്നെ അന്യദേശങ്ങളിൽ നിന്നും സംരക്ഷിക്കും. രാമചന്ദ്ര ഭഗവാന്റെ കൂടെ എപ്പോഴും സേവകനായിട്ട് ലക്ഷ്മണൻ ഉണ്ടാവും അല്ലെ. എങ്ങനെയാണോ കൃഷ്ണന്റെ കൂടെ ബലരാമൻ അല്ലെ എന്ന രീതിയിൽ ഭഗവാനെ സേവിക്കുവാനായിട്ട് എപ്പോഴും അല്ലെ. അപ്പൊ ആ ശ്രീരാമചന്ദ്ര ഭഗവാൻ എന്നെ എപ്പോഴും സംരക്ഷിക്കട്ടെ, അന്യദേശങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കട്ടെ. അതിന്റെ ഭാവാർത്ഥം പറയുന്നു, രാമന്മാർ മൂന്നുണ്ട്. രാമൻ പരശുരാമൻ, ജാമദഗ്നൻ, മറ്റൊരു രാമൻ രാമചന്ദ്ര ഭഗവാൻ, മൂന്നാമത്തെ രാമൻ ബലരാമൻ. ഈ ശ്ലോകത്തിലെ രാമോദ്രികൂടോ കൂടേശ അത എന്ന വാക്കുകൾ പരശുരാമനെയാണ് പരാമർശം. ഭരത മഹാരാജാവിന്റെയും ലക്ഷ്മണന്റെയും സഹോദരനായ രാമചന്ദ്ര ഭഗവാനെയും പരാമർശിക്കും. ഇതൊക്കെ ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് അല്ലെ. ബലരാമനും പരശുരാമനും ശ്രീരാമചന്ദ്ര ഭഗവാനും ഒക്കെ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിസ്തരണങ്ങളാണ് അല്ലെ. ഇത് 16-ാമത്തെ ശ്ലോകം പറയുന്നത് നരനാരായണന്മാരുടെ സംരക്ഷണത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. തെറ്റായ ധാർമ്മിക സമ്പ്രദായങ്ങൾ അനാവശ്യമായി പിന്തുടരുന്നതും ഉന്മാദം മൂലം ചുമതലകളിൽ നിന്നും പതനം സംഭവിക്കാതെയും നാരായണ ഭഗവാൻ സംരക്ഷിക്കട്ടെ. അനാവശ്യമായ ദുരഭിമാനത്തിൽ നിന്നും ഭഗവാന്റെ നരാവതാരവും രക്ഷിക്കട്ടെ. നരനാരായണന്മാർ അല്ലെ, അവരുടെ സംരക്ഷണത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ദത്താത്രേയ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ തന്നെ ഒരു അവതാരമാണ് ദത്താത്രേയൻ. അവധൂത ഋഷിയായിട്ട് എല്ലായിടത്തും സഞ്ചരിക്കുന്ന ആ ദത്താത്രേയൻ എന്ന് പറഞ്ഞിട്ടുള്ളതും ഭഗവാന്റെ തന്നെ അവതാരമാണ്. ആ ദത്താത്രേയ ഭഗവാൻ ഭക്തിയോഗത്തിന്റെ നിർവഹണത്തിൽ നിന്നും പതനം സംഭവിക്കാതെ രക്ഷിക്കട്ടെ എന്ന് പറയും. എല്ലാ സദ്ഗുണങ്ങളുടെയും ഉടമയായ കപില ഭഗവാൻ ഫലേച്ഛാകർമ്മങ്ങളുടെ ഭൗതിക ബന്ധനത്തിൽ നിന്നും എന്നെ സംരക്ഷിക്കട്ടെ അല്ലെ. ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ ധാരാളം കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലെ. അതൊക്കെ ഇവിടെ നമ്മുടെ ഭൗതിക ബന്ധനത്തിന് കാരണമായേക്കാം. അങ്ങനെയുള്ള ആ കർമ്മങ്ങളിൽ നിന്നും നമ്മളെ ഫലേച്ഛ കർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്നും കപില ഭഗവാൻ ഞങ്ങളെ സംരക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ 17-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സനത് കുമാരൻ എന്നെ കാമാസക്തികളിൽ നിന്നും സംരക്ഷിക്കട്ടെ. സനത് കുമാരും 4 കുമാരന്മാരെ കുറിച്ചിട്ട് അല്ലെ നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി. ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ് അല്ലെ. അവരെന്താണ്? ബ്രഹ്മാവ് സൃഷ്ടികർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുവാൻ ബ്രഹ്മാവിനെ സഹായിക്കാനായിട്ട് പറയുന്നതിനാൽ അവരെന്തായി? അവര് ആ സ്വന്തം ശരീരം ഒരു കുട്ടിയുടെ രൂപത്തില് ഉള്ള അതേ അവസ്ഥയിൽ നിലനിർത്തുകയുണ്ടായി അല്ലെ. അതിന്റെ രൂപമാറ്റം വന്ന് വളർന്നു കഴിഞ്ഞാലല്ലേ വിവാഹം കഴിക്കുകയും ഈ ജനസംഖ്യാ വർധനവിനായിട്ട് ഉള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയൊക്കെ വേണ്ടു. അതുകൊണ്ട് എന്ത് ചെയ്തു? ഞങ്ങൾക്ക് കുട്ടികളായിട്ടുള്ള ആ ശരീരം തന്നെ മതി എന്നുള്ള ആ രൂപത്തില് ആ ശരീരം നിലനിർത്തുകയുണ്ടായി.
ഓക്കെ, അപ്പൊ സനത് കുമാരൻ കാമാസക്തികളിൽ നിന്നും സംരക്ഷിക്കട്ടെ. ഞാൻ എന്തെങ്കിലും ഒരു മംഗളകർമ്മം ചെയ്യാൻ ആരംഭിക്കുമ്പോൾ പരമോന്നതനായ ഭഗവാന് ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിൽ അവഗണന വരുത്തുന്നതിലൂടെ സംഭവിക്കുവാവുന്ന അപരാധത്തിൽ നിന്നും ഹയഗ്രീവ ഭഗവാൻ എന്നെ സംരക്ഷിക്കട്ടെ. നേരത്തെ നമ്മൾ പഞ്ചമസ്കന്ധത്തിലൊക്കെ പഠിക്കുകയുണ്ടായി ഹയഗ്രീവ ഭഗവാൻ അല്ലെ, ആ എന്താ പറയാ കുതിരയുടെ ശിരസായിട്ടുള്ള ഭഗവാന്റെ ഒരു അവതാരം അല്ലെ. അപ്പൊ ആ അവതാരം പറയുന്നത് ഭഗവാൻ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭഗവാനെ ആദ്യം പ്രണമിക്കും അല്ലെ. അത് ചെയ്യാതെ വരുന്ന അപരാധങ്ങളിൽ നിന്നും എന്നെ ഹയഗ്രീവ ഭഗവാൻ സംരക്ഷിക്കട്ടെ. വിഗ്രഹാരാധനയിൽ അപരാധം വരുത്തുന്നതിൽ നിന്നും ദേവർഷി നാരദനും വിഗ്രഹാരാധന ചെയ്യുമ്പോൾ അപരാധങ്ങൾ ഉണ്ടാവാം, ആ അപരാധങ്ങളിൽ നിന്നൊക്കെ നാരദ മുനി അല്ലെ, ഭഗവാന് പ്രിയപ്പെട്ട ഭക്തനാണ് നാരദ മുനി അല്ലെ, അദ്ദേഹത്തിന്റെ സംരക്ഷണം ഉണ്ടാവണം എന്ന് പറയുന്നു. അതുപോലെ പരിമിതിയില്ലാത്ത നരകീയ ലോകങ്ങളിൽ പതിക്കുന്നതിൽ നിന്നും കൂർമ്മ ഭഗവാനും എന്നെ സംരക്ഷിക്കും. നേരത്തെ പഠിച്ചു അല്ലെ, 28 നരകങ്ങളെ കുറിച്ചിട്ട് അല്ലെ. പ്രധാനപ്പെട്ട നരകങ്ങളുടെ പേര് 28. അതുകൂടാതെ ആയിരക്കണക്കിന് നരകങ്ങൾ വേറെയുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഓരോരോ തെറ്റുകൾ ചെയ്യുന്നവർക്കും ഓരോ തരത്തിലുള്ള ശിക്ഷ, ഇതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പഞ്ചമസ്കന്ധത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതാണ് അല്ലെ. അപ്പൊ അങ്ങനെ തെറ്റുകൾ ചെയ്തിട്ട് നരകത്തിൽ പോകുന്ന അതിൽ നിന്നും കൂർമ്മ ഭഗവാൻ എന്നെ സംരക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത് അല്ലെ. കൂർമ്മ ഭഗവാൻ നേരത്തെ പറഞ്ഞു ആമയുടെ ശരീരമാണെങ്കിലും അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്, അത്രയും വലുപ്പമുള്ളതായിരുന്നു അല്ലെ. ആ പാലാഴി മദന ലീലയിൽ പറയുന്നു, മന്ദരപർവ്വതം ഇളകിക്കൊണ്ടേയിരുന്നപ്പോൾ ആ ദേവന്മാരുടെ ആവശ്യപ്രകാരം അല്ലെ ഭഗവാൻ ആ കൂർമ്മ അവതാരം എടുക്കുകയും ഭഗവാന്റെ പുറത്ത്, ആ കൂർമ്മ അവതാരത്തിന്റെ പുറത്ത് മന്ദരപർവ്വതം വെക്കുകയും അത് ഭഗവാൻ അത് പിടിച്ചു നിർത്തുകയും അങ്ങനെ ആ പാലാഴി കടിയുന്ന ലീലകൾ നടത്തുകയുണ്ട് അല്ലെ. അപ്പൊ ഒരു വലിയ മന്ദരപർവ്വതം എന്ന് പറയുന്ന ആ പർവ്വതത്തെ എടുത്തു, നേരത്തെ നമ്മൾ സപ്തദ്വീപുകളെ കുറിച്ചിട്ടും ഒക്കെ പഠിക്കുന്ന അവസരത്തിൽ ഓരോന്നിന്റെയും വിസ്തൃതിയെ കുറിച്ചിട്ടൊക്കെ പഠിക്കുകയുണ്ടായി അല്ലെ. ഓരോ പർവ്വതത്തിന്റെയും മന്ദരപർവ്വതം ഒക്കെ അത്രയും വലിപ്പമുള്ളത്. ആ പർവ്വതം ആ ഭഗവാന്റെ കൂർമ്മ രൂപത്തിലുള്ള അവതാരത്തിന്റെ കൂർമ്മ ഭഗവാന്റെ മുകളിൽ വെച്ചിട്ട് ആ പാലാഴി കടിയുമ്പോൾ ഭഗവാന് എന്താ പറയാ ഇക്കിളിയായി എന്നാണ് പറയുന്നത്. എന്താ പറയാ അങ്ങനെ അതൊരു നല്ലൊരു സുഖം കിട്ടി. അങ്ങനെ എന്താ പറയാ സാധാരണ ആൾക്കാരൊക്കെ പുറം ഒക്കെ ചൊറിയൊക്കെ ചെയ്യും അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാൻ പറയുന്നത് എനിക്കങ്ങനെ ഒരു നല്ല സുഖം കിട്ടി ആ പർവ്വതം എന്റെ പുറത്തിങ്ങനെ വരയുമ്പോഴേ എന്ന് പറയുന്നു. അപ്പൊ അത്രയും വലിപ്പമുള്ളതായിരുന്നു ആ കൂർമ്മ ഭഗവാൻ. അങ്ങനെയുള്ള ആ കൂർമ്മ ഭഗവാൻ നരകീയ ലോകങ്ങളിൽ നിന്ന് പതിക്കുന്നതിൽ നിന്നും എന്നെ സംരക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. അതിൽ ഭാവാർത്ഥ പറയുന്നു, കാമാസക്തി എല്ലാവരിലും അതിശക്തമാണ്. ഭക്തിത സേവനത്തിന്റെ ഏറ്റവും വലിയ പ്രതിബന്ധവും അവയാണ്. അതിനാൽ കാമാന്തതയുടെ അമിത സ്വാധീനമുള്ളവർ ഭക്തനും മഹാബ്രഹ്മചാരിയുമായ സനത് കുമാരനെ ശരണം പ്രാപിക്കുവാൻ ഉപദേശിക്കുന്നു. ആണ് നമ്മുടെ കാമവാസനയൊക്കെ ഇല്ലാതാവാനായിട്ട് സനത് കുമാരന്മാരോട് പ്രാർത്ഥിക്കാനായിട്ട് അതുപോലെ തന്നെ ആ വിഗ്രഹാരാധനയിലുള്ള അപരാധങ്ങളൊക്കെ ഇല്ലാതാവാനായിട്ട് നാരദമുനിയോട് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. വിഗ്രഹാരാധനയുടെ ക്രമീകൃതത്വങ്ങൾ പ്രതിപാദിക്കുന്ന നാരദ പഞ്ചരാത്രം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാണ് നാരദമുനി. നമ്മള് പാഞ്ചരാത്രിക വിധി അതുപോലെ തന്നെ ഭാഗവത വിധി അല്ലെ, ഇത് രണ്ടും ചേർത്തിട്ടാണ് നമ്മൾ ആരാധന ചെയ്യുന്നത്. അപ്പോൾ നാരദ മുനി എഴുതിയിട്ടുള്ളതാണ് പാഞ്ചരാത്രിക വിധി. നാരദ പഞ്ചരാത്രത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ്. ക്ഷേത്രത്തിലോ ഗൃഹത്തിലോ വിഗ്രഹാരാധനയിൽ മുഴുകുന്ന ഓരോരുത്തരും വിഗ്രഹാരാധനയുടെ 32 അപരാധങ്ങൾ ഒഴിവാക്കാൻ എല്ലായ്പ്പോഴും ദേവർഷി നാരദന്റെ കാരുണ്യം തേടണം. വിഗ്രഹാരാധനയുടെ ഈ അപരാധങ്ങൾ ഭക്തിരസാമൃത സിന്ധു എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചു. വിഗ്രഹാരാധനയെ കുറിച്ചിട്ട്
അതിലുള്ള അപരാധങ്ങളെ കുറിച്ചിട്ടൊക്കെ ഭക്തിരസാമൃത സിന്ധുവിൽ ഡീറ്റെയിൽ ആയിട്ട് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള അപരാധങ്ങൾ സംഭവിക്കുവാതിരിക്കുവാനായിട്ട് നാരദമുനി അല്ലെ, ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനാണ് നാരദമുനി അല്ലെ. നാരദമുനിയിലൂടെയാണ് ധ്രുവ മഹാരാജാവിനും പ്രഹ്ലാദ് മഹാരാജാവിനും അല്ലെ ഇവർക്കൊക്കെ ഭഗവാനെ ലഭിച്ചിട്ടുള്ളത്. നാരദമുനി മറ്റുള്ളവർക്ക് ഭഗവാനെ നൽകാനായിട്ട് സാധിക്കുന്ന ശുദ്ധ ഭക്തനാണ് അല്ലെ. ഭഗവാനെ എങ്ങനെ സമീപിക്കാം, ഭഗവാനെ കാരുണ്യം എങ്ങനെ നേടിയെടുക്കാം എന്നൊക്കെ നാരദമുനി പറയുന്ന ഉപദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനെ ലഭിക്കും അല്ലെ. ധാരാളം ഉദാഹരണങ്ങൾ, മൃഗാരി അല്ലെ, മറ്റുള്ള അങ്ങനെ ധാരാളം ആൾക്കാർ. 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പരമദിവ്യോതപുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ ധന്വന്തരി അവതാരത്തിൽ എന്നെ അഭികാമ്യമല്ലാത്ത ഭക്ഷണങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും ശാരീരികമായ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യട്ടെ. ധന്വന്തരി ഭഗവാൻ അല്ലെ, ആ പാലാഴി മദന ലീലയിൽ അല്ലെ അമൃതകുംഭവുമായിട്ട് ധന്വന്തരി ഭഗവാൻ അവതരിക്കുകയുണ്ടായി അല്ലെ. ആ പാലാഴി മദന ലീലയിൽ അനേകം അവതാരങ്ങൾ ഉണ്ടായിരുന്നു. ആ ഒരു ലീലയിലൂടെ വന്നിട്ടുള്ളതാണ് ധന്വന്തരി മൂർത്തി അല്ലെ. അമൃത കലശവുമായിട്ട് എന്താ പറയാ, രോഗങ്ങളൊക്കെ ശമിപ്പിക്കുവാനായിട്ട് ധന്വന്തരമൂർത്തിക്ക് സാധിക്കുമെന്നാണ് അല്ലെ. പല എന്താ പറയാ സ്ഥലങ്ങളിലും അങ്ങനെയുള്ള ധന്വന്തരമൂർത്തിയുടെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അവിടെ അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ കഴിക്കുന്ന രോഗശാന്തിക്കൊക്കെ ആയിട്ട് അല്ലെ. എന്താണ് ആ ധന്വന്തരമൂർത്തി കയ്യില് എന്താ പറയാ മരുന്നുകളൊക്കെ ആയുർവേദം, പ്രത്യേകിച്ചും ആയുർവേദ മരുന്നുകളിലൊക്കെ ധന്വന്തരി ഭഗവാനാണ് ഇതൊക്കെ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പല പേരുകളുടെ ഔഷധങ്ങളുടെ പേരുകളും ധന്വന്തര എന്ന് കാണാം ഭഗവാന്റെ അല്ലെ. ചില ഷോപ്പുകൾ തന്നെ പേരുണ്ടാവും ധന്വന്തരി എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ ധാരാളം ഔഷധങ്ങളുണ്ട്. ഇതൊക്കെ ആ ഭഗവാന്റെ പേരിൽ അറിയപ്പെടുന്നു. ധന്വന്തരം ഗുളിക, ധന്വന്തരം കഷായം, ധന്വന്തര അരിഷ്ടം, അങ്ങനെ കുറെ ധന്വന്തരം, തൈലം, ധന്വന്തരം, കുഴമ്പ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ എല്ലാം എന്താണ് ധന്വന്തരം എല്ലാം ഭഗവാന്റെ ആ പേരാണ് അല്ലെ. ആ ഭഗവാൻ രോഗങ്ങളൊക്കെ ശമിപ്പിക്കുന്ന അതിനായിട്ട് അവതരിച്ചിട്ടുള്ളതാണ് ആ ധന്വന്തരി ഭഗവാൻ എന്ന് പറയുന്നത്. ആ ധന്വന്തരി ഭഗവാൻ എല്ലാ രോഗങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കട്ടെ എന്ന് പറയുന്നത്. അതുപോലെ മറ്റുള്ള ഭക്ഷണങ്ങൾ അല്ലെ, ശരീരത്തിന് യോജിക്കാത്ത തരത്തിലുള്ള ഭക്ഷണങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന്. ഇന്നും പല ആൾക്കാരും എന്താ പറയാ ധന്വന്തരി ഭഗവാനൊക്കെ പൂജകളൊക്കെ ചെയ്യുന്നു. ഇവിടെയൊക്കെ മംഗലാപുരത്തൊക്കെ വലിയ ഹോസ്പിറ്റലൊക്കെ ധന്വന്തരി ഭഗവാന്റെ വലിയ മൂർത്തിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന്. എൻ്റെ ബ്രദറൊക്കെ അവിടെ ഉള്ളാരോ, ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വലിയ മൂർത്തി ക്ഷേത്രങ്ങളിലൊക്കെ ഉള്ള പോലെ ധന്വന്തരി മൂർത്തിയുടെ വലിയ എന്താ അവിടെ അർച്ചാമൂർത്തി ഉണ്ട്. ഇപ്പോൾ രാവിലെ അവിടെ വന്നിട്ട് അവിടെയുള്ള ഡോക്ടർമാരൊക്കെ അവിടെ വന്നിട്ട് പുഷ്പമൊക്കെ വെച്ചിട്ട് മാലയൊക്കെ ചാർത്തിട്ട് അവിടെ പ്രാർത്ഥിക്കും. എന്നിട്ടാണ് അവര് ഡ്യൂട്ടിക്കൊക്കെ കയറുന്നത്. അപ്പൊ അവര് പറയുന്നു, എന്താണ്, ഞങ്ങളൊക്കെ ഒരു വെറും നിമിത്തം മാത്രമേ ഉള്ളൂ, അങ്ങാണ് യഥാർത്ഥ വൈദ്യൻ, അങ്ങാണ് യഥാർത്ഥത്തില് ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് അവരൊക്കെ ചികിത്സിക്കാനൊക്കെ പോകുന്നത്. അപ്പൊ ഇന്നും അത് അങ്ങനെ ആരാധിക്കുന്ന ആൾക്കാരുണ്ടെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതാണ് യഥാർത്ഥത്തില് ഭഗവാനാണ് ഇതിൽ നിന്നൊക്കെ മുക്തി നൽകുന്നത് എന്ന് അവർക്കറിയാം. അവര് ഒരു നിമിത്തമായിട്ടുണ്ടെന്നേ ഉള്ളൂ. യഥാർത്ഥത്തില് രോഗത്തിനൊക്കെ ശാന്തി നൽകുന്നത് ഭഗവാൻ തന്നെയാണ്, ധന്വന്തരി മൂർത്തി തന്നെയാണ്. സ്വന്തം ബാഹ്യവും ആന്തരികവുമായ ഇന്ദ്രിയങ്ങളെ കീഴടക്കിയ ഋഷഭദേവ ഭഗവാൻ എന്നെ താപത്തിന്റെയും ശൈത്യത്തിന്റെയും ദ്വന്ദ്ങ്ങൾ ഉളവാക്കുന്ന ഭയത്തിൽ നിന്നും രക്ഷിക്കട്ടെ. നേരത്തെ പഠിച്ചു അല്ലെ ഋഷഭദേവന്, ഋഷഭദേവന്റെ ഉപദേശങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി പഞ്ചമസ്കന്ധത്തിൽ. അപ്പൊ ആ ഋഷഭദേവൻ ദ്വന്ദ്ങ്ങൾ അല്ലെ, കഠിനമായിട്ടുള്ള ചൂട്, കഠിനമായിട്ടുള്ള തണുപ്പ്,
അല്ലെ, ഇതിൽ നിന്നൊക്കെ ഉള്ള ഭയത്തിൽ നിന്നും രക്ഷിക്കട്ടെ എന്ന് അല്ലെ. അപ്പോഴേ വളരെയേറെ ചൂടാണ് അല്ലെ, അയ്യോ അത്രയും ചൂട് എന്നൊക്കെ പറയും അല്ലെ. ഇനിയിപ്പോഴ് ഒരു മാസം കഴിഞ്ഞ്, മെയ് മാസം കഴിഞ്ഞ് ജൂൺ ആകുമ്പോൾ ഓ മഴേ മഴ, ആ വെയിലിന് നല്ല മഴ വേണ്ടേന്ന് പറയും അല്ലെ. അങ്ങനെയാണ്, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും അല്ലെ, മഴയും വെയിലും ഒക്കെ അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ടായി ചൂടും തണുപ്പും അല്ലെ, ഇതുപോലെയാണ് സുഖവും ദുഃഖവും ഒക്കെ വന്നും പോയിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു അല്ലെ. അതിൽ അസ്വസ്ഥരാകരുത് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്ന അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിൽ കഠിനമായിട്ടുള്ള ചൂട്, കഠിനമായിട്ടുള്ള തണുപ്പ്, അപ്പൊ ഇതിൽ നിന്നൊക്കെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു അല്ലെ. യഥാർത്ഥത്തിൽ നമുക്ക് കേരളത്തിലൊന്നും ചൂടൊക്കെ കുറവാണ്. വേറെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഡൽഹിയിലും അവിടെയൊക്കെ പോയാൽ അത്രയും ചൂടാണ് അല്ലെ. അതുപോലെ തന്നെ തണുപ്പ് കാലം തുടങ്ങിയാൽ അവിടെയൊക്കെ അത്രയും തണുപ്പുമാണ്. അത്രയും എന്താ പറയുക, നമുക്ക് കുറെ ഭാഗം നമുക്ക് കുറവാണ് കേരളത്തിലൊക്കെ, കേരളവും കർണാടകയും. ഇതാണ് അതിന് അത്ര നോർത്ത് ഇന്ത്യ പോലെ അത്ര ചൂടില്ല അല്ലെ. അതുപോലെ തന്നെ തണുപ്പായാലും അത്രയും ഇല്ല, നമുക്കൊരു ഏവറേജ് ആയിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ അതുപോലും നമുക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല അല്ലെ. പലപ്പോഴും പറയുന്നത് ഇപ്പോഴും ഭയങ്കര ചൂടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ ആ ഋഷഭദേവ ഭഗവാൻ തന്നെ സംരക്ഷിക്കട്ടെ എന്നാണ്. ജനങ്ങളുടെ നിന്ദയിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും യജ്ഞനും ഭഗവാൻ തന്നെയാണ് അല്ലെ യജ്ഞപുരുഷനായിട്ടുള്ളത്. ആ യജ്ഞപുരുഷൻ ഞങ്ങളെ ജനങ്ങളുടെ നിന്ദയിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കട്ടെ. അതുപോലെ ക്രുദ്ധരായ സർപ്പങ്ങളിൽ നിന്നും ശേഷനാഗത്തിന്റെ രൂപത്തിലുള്ള ബലരാമ ഭഗവാനും എന്നെ സംരക്ഷിക്കട്ടെ. എന്താണ് ആ ഭഗവാന്റെ സേവകനായിട്ട് അല്ലെ, ശേഷനാഗമായിട്ട്, അനന്തശേഷനായിട്ട്, ഭഗവാനെ കിടക്കയായിട്ടും അല്ലെ, ഭഗവാന് ഉടയായിട്ടും ഒക്കെ അല്ലെ. ഭഗവാൻ അവിടെ നല്ല സോഫയിൽ കിടക്കുന്ന പോലെ അനന്തശേഷന്റെ മുകളിൽ കിടക്കുന്നതാണ് വിഷ്ണു. അപ്പൊ ഭഗവാൻ എപ്പോഴും സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ബലരാമൻ അല്ലെ. ആ ബലരാമൻ മറ്റുള്ള വിഷസർപ്പങ്ങളിൽ നിന്നും ഒക്കെ സംരക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന ഒരുവൻ തീർച്ചയായിട്ടും ഇവർ വിവരിച്ചിട്ടുള്ള ധാരാളം വിപത്തുകളെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ പഠിച്ചു ത്രിവിധ ക്ലേശങ്ങൾ അല്ലെ, ആധ്യാത്മിക് അല്ലെ, അതിഭൗതിക, അതിദൈവിക അല്ലെ, ഇങ്ങനെയുള്ള ത്രിവിധ ക്ലേശങ്ങൾ ഇവിടെ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സഹിക്കേണ്ടത് അല്ലെ. ഒന്നല്ലെങ്കിൽ ഒന്ന് എന്തായാലും ഉണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ക്ലേശങ്ങളിൽ നിന്നൊക്കെ സംരക്ഷണത്തിനായിട്ടാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. വിഷ്ണു ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും പരമാത്മാവായതിനാൽ അദ്ദേഹം ഇഷ്ടപ്പെടുന്ന പക്ഷം അദ്ദേഹത്തിന് നമ്മെ ആദിഭൗതിക ഉപദ്രവങ്ങളിൽ നിന്നും മറ്റ് ജീവസത്തകൾ ഉണ്ടാകുന്ന ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ കഴിയും. ബലരാമ ഭഗവാൻ ശേഷനാഗ അവതാരമായതിനാൽ അദ്ദേഹത്തിന് നമ്മളെ ക്രുദ്ധരായ സർപ്പങ്ങളിൽ നിന്നും സദാ ആക്രമണാത്സുകരായ അസൂയാലുക്കളിൽ നിന്നും സംരക്ഷിക്കുവാൻ സാധിക്കുമെന്ന്. മറ്റുള്ള സർപ്പങ്ങളിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും സംരക്ഷിക്കുവാൻ സാധിക്കും. പ്രഭുപാദർ പലപ്പോഴും പറയും, ചാണക്യ പണ്ഡിറ്റ് പറയുന്ന ഒരു കാര്യം, ഒരു വിഷസർപ്പത്തെയും ഒരു അസൂയാലുവായിട്ടുള്ള വ്യക്തിയും കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചാണക്യ പണ്ഡിതൻ പറയുന്ന ആദ്യം അസൂയാലുവായിട്ടുള്ള ആളെ അടിച്ചു കൊല്ലണം എന്നാണ് ചാണക്യ പണ്ഡിതൻ. എന്താണ് വിഷസർപ്പം പിന്നെയും കുഴപ്പമില്ല, വിഷസർപ്പം അതിന്റെ കടിച്ചു കഴിഞ്ഞാൽ വിഷമൊക്കെ ഇറക്കാറുണ്ട്. എന്നാൽ ഒരു അസൂയാലുവായിട്ടുള്ള വ്യക്തി അദ്ദേഹം എന്തൊക്കെ ഉപദ്രവങ്ങൾ ചെയ്യുമെന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് അതിനെ ആദ്യം വധിക്കണമെന്ന് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള സർപ്പങ്ങളിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും എല്ലാം സംരക്ഷിക്കുവാൻ ബലരാമൻ നമ്മോട് കാരുണ്യം കാണിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ബാക്കി 19ാമത്തെ ശ്ലോകം നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം.
മോഹിനി ഏകാദശിയാണിന്ന്. ആ മോഹിനി ഏകാദശിയുടെ മഹാത്മ്യം കൂടി നോക്കിയിട്ട് നമുക്ക് ക്ലാസ് അടിച്ചെടുക്കാം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ ഉള്ള മോഹിനി ഏകാദശിയുടെ മഹിമകൾ സൂര്യപുരാണത്തിൽ പറയുന്നു. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിച്ചു, ഹേ ജനാർദ്ദന, വൈശാഖ മാസത്തിൽ ശുക്ലപക്ഷത്തിൽ സംഭവിക്കുന്ന ഏകാദശിയുടെ നാമം എന്താണ്? ദയവായി വിശദീകരിച്ചാലും. ശ്രീകൃഷ്ണ ഭഗവാൻ മറുപടി പറഞ്ഞു, ഹേ ധർമ്മപുത്ര, ശ്രദ്ധയോടെ ശ്രവിച്ചാലും. ഒരിക്കൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ വസിഷ്ഠ മഹാമുനിയോട്, ഹേ മുനിശ്രേഷ്ഠ, ഞാൻ സീതാദേവിയുമായുള്ള വിരഹത്താൽ അങ്ങേയറ്റം ദുഃഖിതനാണ്. ഒരുവൻ എല്ലാ പാപകർമ്മ ഫലങ്ങളും ദുഃഖങ്ങളും ഇല്ലാതാക്കുന്ന ഒരു വ്രതത്തെക്കുറിച്ച് വിശദീകരിച്ചാലും. രാമചന്ദ്ര ഭഗവാന്റെ ഗുരുവായ വസിഷ്ഠ മുനി മറുപടി പറഞ്ഞു, പ്രിയ രാമ, അങ്ങയുടെ ചോദ്യം മുഴുവൻ മനുഷ്യകുലത്തിനും ഉപകാരപ്രദമാണ്. അങ്ങയുടെ തിരുനാമം ജപിക്കുകയും സ്മരിക്കുകയും ചെയ്യുന്നത് വഴി എല്ലാ ജീവാത്മാക്കളും പരിശുദ്ധീകരിക്കപ്പെടുകയും എല്ലാ ശുഭത്വം നേടുകയും ചെയ്യുന്നു. എങ്കിലും സാധാരണ ജനങ്ങളുടെ ഉന്നമനത്തിനായിട്ട് ഞാനൊരു മഹാവ്രതത്തെക്കുറിച്ച് വിശദീകരിക്കാം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന മോഹിനി ഏകാദശി വളരെ ശുഭകരമാണ്. ഈ ഏകാദശി പാലിക്കുന്നത് വഴി ഒരുവന്റെ എല്ലാ ഭൗതിക ദുരിതങ്ങളും പാപപ്രതികരണങ്ങളും മായയും ഇല്ലാതാവുന്നു. ഇനി ഞാൻ ഈ ഏകാദശിയെ കുറിച്ച് വിവരിക്കുന്നത് ദയവായി ശ്രദ്ധിച്ചാലും. സരസ്വതി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഭദ്രാവതി എന്ന മനോഹരമായ നഗരം ദ്യുതിമാൻ എന്ന രാജാവാണ് ഭരിച്ചിരുന്നത്. ഹേ രാമ, അദ്ദേഹം ചന്ദ്രവംശത്തിൽ ജനിച്ചു. ഒരു പുണ്യാത്മാവും ഭക്തനുമായ ധനപാലൻ എന്ന വ്യക്തി ആ നഗരത്തിൽ ജീവിച്ചിരുന്നു. അദ്ദേഹം തൊഴിൽപരമായ ഒരു വൈശ്യനായിരുന്നു. സാധാരണ ജനങ്ങൾക്കായി ഈ ഭക്തൻ ധർമ്മശാലകൾ, ഗുരുകുലങ്ങൾ, വൈദ്യശാലകൾ, ഭഗവാൻ വിഷ്ണുവിന്റെ ക്ഷേത്രങ്ങൾ, പാതകൾ, കിണറുകൾ, കുളങ്ങൾ, ചന്തകൾ എന്നിവ നിർമ്മിച്ചു. ഈ രീതിയിൽ അദ്ദേഹം തന്റെ സ്വത്ത് യഥാവിധി ഉപയോഗിച്ചു. ഭഗവാന്റെ ഭക്തനായ ഇദ്ദേഹത്തിന് സമാന, ദ്യുതിമാൻ, മേധവി, സുകീർത്തി, ദൃഷ്ടബുദ്ധി എന്നീ മക്കളുണ്ടായിരുന്നു. ഇതിൽ ദൃഷ്ടബുദ്ധി ഒരു പാപിയായിരുന്നു. അദ്ദേഹം മദ്യപാനം, അവിഹിത ബന്ധം, ചൂതാട്ടം തുടങ്ങിയ എല്ലാവിധ പാവപ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരുന്നു. അയാൾ മറ്റുള്ള ജീവികളെ കൊല്ലുന്നതിലും വേദനിപ്പിക്കുന്നതിലും സന്തോഷം കണ്ടെത്തി. അയാൾ ദേവന്മാർക്കോ അതിഥികൾക്കോ പിതൃക്കൾക്കോ ബഹുമാനം നൽകാതെ ദൃഷ്ടബുദ്ധി തന്റെ പിതാവിന്റെ ധനത്തിന്റെ ബലത്തിൽ മോശപ്പെട്ട ജീവിതം നയിച്ചു. ഒരു ദിവസം ഒരു വ്യഭിചാരിണിയുടെ തോളിൽ കൈവച്ച് നടക്കുന്ന മകനെ കണ്ട ധനപാലൻ മനോവേദന സഹിക്കാനാകാത്ത മകനായ ദൃഷ്ടബുദ്ധിയെ വീട്ടിൽ നിന്നും പുറത്താക്കി. ഇങ്ങനെ എല്ലാവരാലും പുറന്തള്ളിയ ദൃഷ്ടബുദ്ധി ഏകാന്തനായി മറ്റുള്ളവരുടെ വെറുപ്പിന് പാത്രീഭൂതനായി. ഗൃഹത്തിൽ നിന്നും പുറന്തള്ളിയതിനു ശേഷം അദ്ദേഹം ശേഷിക്കുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും വിറ്റ് ദൃഷ്ടബുദ്ധി പാവപ്രവർത്തനങ്ങൾ തുടങ്ങി. കുറച്ചു കാലങ്ങൾ കൊണ്ട് അതുമില്ലാതായി. ആവശ്യത്തിന് ഭക്ഷണമില്ലാതെ അയാളുടെ ശരീരം ക്ഷയിച്ചു. കൂടെയുണ്ടായിരുന്നവർ അയാളെ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഭക്ഷണവും വസ്ത്രവും ഇല്ലാതെ ആയ ദൃഷ്ടബുദ്ധി ജീവിക്കുവാനായി മോഷണം തുടങ്ങി. ഓരോ പ്രാവശ്യം രാജാവിന്റെ പടയാളികൾ പിടികൂടുമ്പോഴും ഒരു പുണ്യാത്മാവിന്റെ മകൻ എന്ന നിലയിൽ അയാളെ രാജാവ് പല പ്രാവശ്യം വെറുതെ വിട്ടു. എന്നിട്ടും ഈ പ്രവൃത്തി തുടർന്ന ദൃഷ്ടബുദ്ധിയെ വീണ്ടും പിടികൂടുകയും രാജാവ് അവസാനമായി ശാസനം നൽകുകയും ചെയ്തു. ഈ വിഡ്ഢിയായ പാപി, നീ കൊടും പാപിയായതിനാൽ ഇനി ഈ രാജ്യത്ത് നിൽക്കാൻ അനുവദിക്കില്ല. ഞാൻ ഇപ്പോൾ നിന്നെ വെറുതെ വിടുന്നു. പക്ഷെ നീ എത്രയും പെട്ടെന്ന് ഈ രാജ്യം വിട്ടുപോകണമെന്ന് പറഞ്ഞു. ദൃഷ്ടബുദ്ധി ഭയം മൂലം രാജ്യം വിട്ടു ഒരു വനത്തിൽ പോവുകയും അവിടെ വിശപ്പ് മൂലം മൃഗങ്ങളെയും പക്ഷികളെയും മറ്റു ജീവികളെയും വേട്ടയാടി ജീവിക്കാൻ തുടങ്ങി. ദൃഷ്ടബുദ്ധി എപ്പോഴും ഉത്കണ്ഠാകുലനും ദുരിതം അനുഭവിക്കുന്നവനുമായിരുന്നു. എന്നാൽ പൂർവ്വ പുണ്യകർമ്മങ്ങളുടെ ഫലമായി അയാൾ കൗണ്ഡിന്യ മുനിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. വൈശാഖ മാസത്തിൽ ഗംഗയിൽ സ്നാനം ചെയ്തു ആശ്രമത്തിലേക്ക് മടങ്ങിയായിരുന്ന കൗണ്ഡിന്യ മുനിയുടെ വസ്ത്രത്തിൽ നിന്നുള്ള ജലം സ്പർശിക്കുവാനുള്ള ഭാഗ്യം പാപിയും ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നവനുമായ ദൃഷ്ടബുദ്ധിക്ക് ലഭിച്ചു. അതുവഴി എല്ലാ പാപങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് മോചനം ലഭിച്ചു. ശേഷം കൂപ്പുകൈകളോടെ ദൃഷ്ടബുദ്ധി മുനിയോട് പറഞ്ഞു, ഹേ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഞാൻ കൊടും പാപിയായ വ്യക്തിയാണ്. എന്റെ ഈ പാപ പ്രതികരണങ്ങൾക്ക് പ്രായശ്ചിത്തമായി ചെയ്യുവാനുള്ള ഒരു വ്രതത്തെക്കുറിച്ച് ദയവായി പറഞ്ഞു നൽകിയാൽ. കൊടും പാപങ്ങൾ ചെയ്തതിന്റെ ഫലമായി എനിക്ക് എന്റെ ഗൃഹവും സമ്പത്തും കുടുംബവും എല്ലാം നഷ്ടപ്പെട്ടു. ഞാൻ മാനസിക ദുഃഖത്തിൽ ആഴ്ന്നു പോയിരിക്കുന്നു. ദൃഷ്ടബുദ്ധിയുടെ ഈ വാക്കുകൾ ശ്രവിച്ച കൗണ്ഡിന്യ മുനി മറുപടി പറഞ്ഞു, നിന്റെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കുവാൻ പറ്റിയ ഒരു ഉയർന്ന പ്രക്രിയയെ പറഞ്ഞു തരാം. ശ്രദ്ധിച്ചു കേൾക്കൂ. വൈശാഖ മാസത്തിൽ വരുന്ന മോഹിനി ഏകാദശി സുമേരു പർവ്വതത്തിന്റെ അത്രത്തോളം വരുന്ന ജന്മാന്തരങ്ങളായുള്ള പാപങ്ങൾ ഇല്ലാതാക്കുന്നു. അതിനാൽ ഈ ഏകാദശി നീ വിശ്വാസപൂർവ്വം പാലിക്കണം. മഹാമുനിയുടെ ഉപദേശങ്ങൾ ശ്രവിച്ച ദൃഷ്ടബുദ്ധി സന്തോഷപൂർവ്വം നിർദ്ദേശാനുസരണം ഏകാദശി വ്രതം പാലിച്ചു. ഹേ രാജശ്രേഷ്ഠ, മോഹിനി ഏകാദശി പാലിച്ച ദൃഷ്ടബുദ്ധി ഉടനെ തന്നെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിതനായി. അങ്ങനെ ഒരു ദിവ്യ ശരീരം ലഭിച്ച അദ്ദേഹം ഭഗവാൻ വിഷ്ണുവിന്റെ ലോകത്തിലേക്ക് തിരിച്ചുപോയി. ഹേ രാമചന്ദ്ര, ഈ വ്രതം എല്ലാ തരത്തിലുള്ള മായയിൽ നിന്നും അജ്ഞാനത്തിൽ നിന്നും മോചനം നൽകുന്നു. തീർത്ഥങ്ങളിൽ
സ്നാനം ചെയ്തതോ ദാനമോ യജ്ഞങ്ങളോ ഒന്നും മോഹിനി ഏകാദശി പാലിക്കുന്നത് വഴി ലഭിക്കുന്ന പുണ്യത്തിന് തുല്യമാവില്ല. മോഹിനി ഏകാദശിക്ക് ജയ ശ്രീ പ്രഭുപാദ് കി ജയ്. ഒരു 5 മിനിറ്റ്. ശ്രീജി മാതാജി സ്ക്രീനിൽ കാണാൻ പറ്റും? ഹരേ കൃഷ്ണ. അതിന്റെ ആ സ്ക്രീന് ഒന്ന് ഷെയർ ചെയ്യാം മാതാജി, ചൊല്ലിക്കൂടാതെ കേട്ടോ. നാരായണ കാണാവോ? സ്ക്രീന് കാണാവോ? 12ാമത്തെ ശ്ലോകം മുതൽ ചൊല്ലിക്കുന്നു കേട്ടോ. 12. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, മാതാജി ചൊല്ലുന്നുണ്ട്, അതിന്റെ കൂടെ ആയിട്ട് എല്ലാവർക്കും ചൊല്ലാം കേട്ടോ. എല്ലാവർക്കും ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിർവിദധ്യാൻ മമ സർവരക്ഷാം നിസ്രാഗി പദ്മപദകേന്ദ്രപൃഷ്ഠേ ദിരാരി ചർമാസികദേഷു ചാപപാശാന്തധാനോഷ്ടഗുണോഷ്ടബാഹുഃ ജലേഷു മാം രക്ഷതു മത്സ്യമൂർത്തി യാതോ ജലേഭ്യോ വരുണസ്യ പാശാസ്ഥലേഷു മായാവടുവാമനോപ്യാത് ത്രിവിക്രമഖേവതു വിശ്വരൂപഃ ദുർഗേഷഡവ്യാജിമുഖാദിഷു പ്രഭുഃ പായാൻ നൃസിംഹോऽസുരയൂഥപാരിः വിമുഞ്ചതോ യസ്യ മഹാട്ടഹാസം ദിശോ വിനേർദുർന്യപദംശഗർഭാः രക്ഷത്ത സോമാധ്വനി യജ്ഞകൽപः സംതൃഷ്ടയോനീ തദരോ വരാഹः രാമോദ്രികൂടേശ്വര വിപ്രവാസേ സലക്ഷ്മണോ വ്യാദ്ഭരതാഗ്രജോസ്മാൻ മാമുഗ്രധർമാദഖിലാത് പ്രമാദാത് നാരായണ പാതു നരശ്ചഹാസാത് ദത്തസ്ഥയോഗാധതയോഗനാഥഃ പായാത് ഗുണേശ കപില കർമ്മബന്ധാത് സനത്കുമാരോ വധു കാമദേവഃ ദേർഷീർഷാമാംപതി ദേവഹേളനാത് ദേവർഷിവര്യാ പുരുഷാർച്ചനാന്തരാത് കൂർമോ ഹരിർമാം നിരയാന്തശേഷാത് ധന്വന്തരിർഭഗവാൻ പാത്തോപഥ്യാത് ദ്വന്ദ്വാത് ഭയാദൃഷഭോ നിർജിതാത്മാ യജ്ഞശ്ച ലോകാദവതാഞ്ഛനാന്താത് ബലോ ഗണാത് ക്രോധവശാദഹീന്ദ്രഃ ദ്വൈപായനോ ഭഗവാന പ്രബോധാത് ബുദ്ധസ്തു പാഗണ്ഡഗണാത് പ്രമാദാത് കൽക്കിക്കലേ കാലമലാത് പ്രപാദോ ധർമാവനായരു കൃതാവതാരഃ മാം കേശവോ ഗതയാ പ്രാതരവ്യാത് ഗോവിന്ദ സംഗമാത്തവേണുഃ നാരായണ പ്രാജ്ഞ ഉദാത്ത ശക്തി മധ്യം ദിനേ വിഷ്ണുരരീന്ദ്രപാണിഃ ദേവോപരാന്നേ മധുഹോഗ്രധന്വാ സ്വയം ത്രിധാമാവധു മാം ദോഷേ ഋഷികേശ ഉദാർദ്ധരാത്രേ നിശീഥ ഏകോ വധു പത്മനാഭഃ ശ്രീവത്സധാമാ പരരാത്ര ഈശ പ്രത്യൂഷ ഈശോസിധരോ ജനാർദ്ദന ദാമോദരോ വ്യാദനുസന്ധ്യം പ്രഭാതേ വിശ്വേശ്വരോ ഭഗവാൻ കാലമൂർത്തിഃ ചക്രം യുഗാന്താനലദിഗ്മനേഭി ഭൂമത് സമന്താത് ഭഗവത് പ്രയുക്തം ദഗ്ധക്തി സൈന്യമാശു കഷം യഥാവാദസഹോ ഹുതാശഃ ഗദേശനി സ്പർശന വിസ്ഫുലിംഗേ നിഷ്പിണ്ഡ്യജിത പ്രയോസി കുഷ്മാണ്ഡ വൈനായകയക്ഷരക്ഷോ ഭൂതഗ്രഹാം ചൂർണയാരിൻ ത്വം യാതുധാന പ്രഥമ പ്രേതമാതൃപിശാച വിപ്രഗ്രഹ ഘോരദൃഷ്ടീൻ ധരേന്ദ്ര വിദ്രായ കൃഷ്ണപൂരിതോ ഭീമസ്വനോരൈർഹൃദയാനികമ്പയൻ ത്വം ദിഗ്മധാരാ ശിവരാരിശൈന്യേ മീശപ്രയുക്തോ മമ ചിന്തി ചക്ഷൂംഷി ചർമ്മൻ ശതചന്ദ്രഛാദയാ വിഷാമഹോ നാം ഹര പാപചക്ഷുഷാം യന്നോ ഭയം ഗൃഹേഭ്യോ ഭൂത്പ്രേതിഭ്യോ നൃഭ്യേവ ച സരീസൃഭേഭ്യോ ദ്രംഷ്ടീഭ്യോ ഭൂതേഭ്യോ ഹോഭ്യ ഏവ വാ സർവാണ്യേതാനി ഭഗവൻ നാമരൂപാസ്ത്രകീർത്തനാദ് പായാന്തു സംശയം സദ്യോ യേന ശ്രേയപ്രദീപകാഃ ഗരുഡോ ഭഗവാൻ സ്തോഭശ്ചന്ദോമയ പ്രഭുഃ രക്ഷത്വശേഷകൃച്ഛേഭ്യോ വിക്ഷക്സേന സ്വനാമഭിഃ സർവാപദ്ഭ്യോ ഹരേർനാമരൂപയാനായുധാനേനഃ ബുദ്ധീന്ദ്രിയമനഃപ്രാണാൻ പാന്തു പാർശ്വഭൂഷണാഃ യഥാ ഹി ഭഗവാനേവ വസ്തുതഃ സദസच्च യത്
सत्यानानेन न सर्वे यान्तु नाशमुपद्रवाः यथैकात्म्यानुभावा परहित विकल्परहितः स्वयं भूषणायुधलिङ्गाख्यां दत्ते शक्तिः स्वमायया तेनैव सत्यमानेन सर्वज्ञो भगवान् हरिः पातु सर्वै स्वरूपैर्न सदा सर्वत्र सर्वगः दिक्षूर्ध्वमदः समन्ताद्बहिर्भगवान् नारसिंहः प्रहापयन् लोकभयं सुनेन स्वतेजसा दुस्तसमस्ततेजाः मघवन्निदमाख्यातं वर्म नारायणात्मकं विजेष्य सञ्जसायेन दम्भिषोऽसुरयूथपान् ये दग्धधारणयमंस्तु यं पश्यति चक्षुषा पदा वा संस्पृशेत् सद्य स्वाध्वसा विमुच्यते न कच्चित् भयं तस्य विद्यां धारयदो भवेत् राजस्य गृहादिभ्यो व्याघ्रादिभ्यश्च कर्हिचित् इमां विद्यां पुरा कश्चित् कौशिको धारयन्ति च योगधारणया स्वाङ्गं जहौ समरुदध्वनि तस्योपरि विमानेन गन्धर्वपरिरेखता ययौ चित्ररथा स्त्रीभिर्वृतो यत्र द्विजक्षयः गगनान्यपतः सद्या स विमानोऽख्यवाक्षिराः न बालखिल्या वजनादास्तीय नादविस्मितः प्रास्य प्राचीनसरस्वत्यां स्नात्वा धाम समन्वकात् श्रीशुक उवाच एदं शृणुयात् काले योद्धारयति चादृतः तं नमस्यन्ति भूतानि मुच्यते सर्वतो भयात् एतां विद्यामधिगतो विश्वरूपाश्चदक्रतुः त्रैलोक्यलक्ष्मीं बुभुजे विनिर्जित्य मृधे सुरान् इति नारायणकवचं समाप्तं। हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण सर्वं ഹരേ कृष्णार्पणम्। കൃഷ്ണ മാതാജി. Thank you, ഓക്കെ, Pooja. ഹരേ കൃഷ്ണ. ഓക്കെ, ഇന്ന് ഏകാദശി ദിവസമാണ്. നമുക്ക് എല്ലാവർക്കും ഭക്തിയിലുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങിയിട്ട് നല്ല രീതിയിൽ ഭക്തി ചെയ്യാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. हरे कृष्ण। हरे हरे कृष्णा कृष्ण प्रभु जी ഹരേ प्रणाम। हरे हरे कृष्ण कृष्ण प्रभु प्रभु जी, हरे हरे कृष्ण। कृष्ण प्रभु जी। हाँ प्रभु। हरे ഹരേ कृष्ण हरे हरे कृष्ण हरे प्रभु जी, कृष्ण हरे प्रभु जी कृष्ण। हरे कृष्ण ഹരേ കൃഷ്ണ. സംശയം